നമസ്കാരം എല്ലാവർക്കും പ്ലസ് വൺ ഫിസിക്സിന്റെ മറ്റൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ചാപ്റ്റർ നമ്പർ 4 മോഷൻ ഇൻ എ പ്ലെയിൻ എന്നുള്ളതായിരുന്നു. ഇന്ന് അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റെസൊല്യൂഷൻ ഓഫ് വെക്ടേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. റെസൊല്യൂഷൻ ഓഫ് വെക്ടേഴ്സിലേക്ക് കടക്കുന്നതിന് ഞാൻ ഒരു എക്സാമ്പിളിലൂടെ കടക്കുകയാണ്. സപ്പോസ് എനിക്കൊരു പ്ലെയിൻ ഉണ്ട്. സോ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനൊരു എക്സ് ആക്സിസും ഉണ്ടായിരിക്കും, ഒരു വൈ ആക്സിസും ഉണ്ടായിരിക്കും. സോ ഒരു എക്സ് ആക്സിസും ഉണ്ട്, വൈ ആക്സിസും ഉണ്ട്. സോ ഞാൻ ഈ ബോർഡിന്റെ ഒറിജിനെ ഞാൻ ഒരു അല്പം ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വരയ്ക്കുകയാണ്. ഇതാണ് എന്റെ ഒറിജിൻ. ഒറിജിനിൽ നിന്നും ഇത് എക്സ് ആക്സിസും മുകളിലോട്ട് വരുന്നത് വൈ ആക്സിസും ആണ്. ഇനി ഈ ഒരു പ്ലെയിനില് എനിക്ക് ഇവിടെ ഒരു പോയിന്റിൽ ഒരു ഒബ്ജക്ട് ഇരിപ്പുണ്ട്. സോ ഒബ്ജക്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം ഈ ഒരു പ്ലെയിനില് ആണ് ഒബ്ജക്ട് ഇരിക്കുന്നത്. അത് ക്ലിയർ ആയിട്ട് നമുക്ക് അതിനെ സ്പോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴേക്ക് ഒരു ഡോട്ടർ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ഈ ഒരു പോയിന്റിൽ ഇരിക്കുന്ന ആ ഒരു ഒബ്ജക്ട് എക്സ് ആക്സിസിലൂടെ ഇത്രയും മൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈ ആക്സിസിലേക്ക് നമ്മൾ അതിനെ മീറ്റ് ചെയ്തു കഴിഞ്ഞാൽ വൈ ആക്സിസിലൂടെ ഇവിടെ ഒറിജിൻ മുതൽ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ. സോ ഒറിജിനിൽ നിന്നും എക്സ് ആക്സിസിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു, ഒറിജിനിൽ നിന്നും വൈ ആക്സിസിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു. ഇതിന്റെ രണ്ടിനെയും കൂടെ ഒരു കളക്റ്റീവ് മൂവ്മെന്റ് ആണ് നമുക്ക് ഈ ഒബ്ജക്ടിനെ ഈ ഒരു പോയിന്റിൽ സ്പോട്ട് ചെയ്യാൻ പറ്റിയത്. ഇനി നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഈ ഒബ്ജക്ടിന്റെ പൊസിഷൻ വെക്ടർ നമ്മൾ എങ്ങനെ വരയ്ക്കും. ആ ഒരു ഒബ്ജക്ടിന്റെ പൊസിഷൻ വെക്ടർ നമ്മൾ വരയ്ക്കുന്നത് ഒറിജിനിൽ നിന്നും അങ്ങോട്ടേക്ക് വരയ്ക്കുന്ന ലൈൻ അതിന്റെ ലെങ്ത് അതിന്റെ മാഗ്നിറ്റ്യൂഡും. ഇനി ഈ ഒരു ഒറിജിനിൽ നിന്നും ഇത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്തു എന്ന് കാണിക്കുന്നതിനായിട്ട് നമ്മൾ ഒരു ആരോ മാർക്ക് റെപ്രസെന്റ് ചെയ്യും, അത് അതിന്റെ ഡിറക്ഷനുമായിരിക്കും. അപ്പം ഈ ഒരു ഒബ്ജക്ട് ഈ ഒരു പോയിന്റിൽ ഈ ഒരു പ്ലെയിനിൽ ഈ എക്സ് വൈ പ്ലെയിനിൽ ഇവിടെ ഒരു പോയിന്റിൽ നിൽക്കുന്നു എന്ന് കാണിക്കുന്നതിനായി നമുക്ക് ഒറിജിനിൽ നിന്നും അങ്ങോട്ടേക്ക് ഒരു ലൈൻ വരയ്ക്കാം, അത് അതിന്റെ മാഗ്നിറ്റ്യൂഡും അങ്ങോട്ടേക്ക് നമ്മൾ കാണിക്കുന്ന ആരോ മാർക്ക് അതിന്റെ ഡിറക്ഷനുമായിരിക്കും. നമ്മളിപ്പോ വരച്ചിരിക്കുന്ന ഇതാണ് നമ്മുടെ ഒബ്ജക്ടിന്റെ പൊസിഷൻ വെക്ടർ എന്ന് പറയുന്നത്. നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടോപ്പിക്കിൽ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്ത് ഈ ഒരു കാര്യമായിരുന്നു. ക്ലിയർ ആണല്ലോ. നമുക്കൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒബ്ജക്ട് ഇവിടെ നിൽപ്പുണ്ട് എന്ന് പറയുമ്പം എക്സാക്ട്ലി എന്താണ് സംഭവിച്ചത്. ഒബ്ജക്ടിന് എക്സ് ഡിറക്ഷനിൽ ഇത്രയും ഷിഫ്റ്റ് ഉണ്ട്, ഇത്രയും മൂവ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ വൈ ഡിറക്ഷനിൽ ഇത്രയും മൂവ്മെന്റ് ഉണ്ട്. ഇതിന്റെ രണ്ടിന്റെയും കൂടെ കളക്റ്റീവ് മൂവ്മെന്റ് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒബ്ജക്ടിനെ ഇവിടെ സ്പോട്ട് ചെയ്യാൻ പറ്റിയത്. അതാണ് നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് ഒരു ഡോട്ടർ ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് എക്സിൽ ഇവിടെ മീറ്റ് ചെയ്യുക എന്നുള്ള അതിന്റെ മീനിങ് എന്താണ്. അത് എക്സിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു. ഇനി ഇങ്ങോട്ടേക്ക് ഒരു ഡോട്ടർ ലൈൻ വരച്ച് അത് വൈയിൽ ഇവിടെ മീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ മീനിങ് എന്താണ്. വൈയിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു. അപ്പൊ എക്സിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു, വൈയിലൂടെ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്തു. രണ്ടിന്റെയും കൂടെ കളക്റ്റീവ് മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒബ്ജക്ട് ഇവിടെ പ്ലെയിനിൽ ഈ ഒരു പോയിന്റിലെത്തി. ക്ലിയർ ആണല്ലോ. നമ്മൾ പണ്ട് ഗ്രാഫ് ഓക്കെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒക്കെ നടത്തുമ്പോൾ ഇവിടെ ഒരു പോയിന്റിനെ സ്പോട്ട് ചെയ്യണം, നമ്മൾ എങ്ങനെയായിരുന്നു എക്സിലൂടെ ഓരോ യൂണിറ്റ് ഡിസ്റ്റൻസ് എത്രയാണ് മൂവ് ചെയ്തതെന്ന് നമ്മൾ നോക്കും. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും 1, 2, 3, 4, 5, 6 സിക്സിലാണ് നിൽക്കുക. അതുപോലെ വൈയിലൂടെ എത്ര യൂണിറ്റ് മൂവ് ചെയ്തെന്ന് നമ്മൾ നോക്കും 3, 4, 5, 6, 7 അങ്ങനെ 7 ആണെങ്കിൽ നമ്മൾ ഈ ഒരു പോയിന്റ് റെപ്രസെന്റ് ചെയ്യുന്ന എങ്ങനെയാണ് 6, 7 എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. 6, 7 എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്. 6 യൂണിറ്റ്സ് അലോങ് എക്സ് ഡിറക്ഷൻ ആൻഡ് 7 യൂണിറ്റ്സ് അലോങ് വൈ ഡിറക്ഷൻ എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഞാനിവിടെ ഒരു മോഷന്റെ ടേമിലോട്ടൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്ലെയിനിൽ ഒരു ഒബ്ജക്ട് ഉണ്ടെങ്കിൽ ആ ഒബ്ജക്ടിനെ നമ്മൾ ഇവിടെയാണെന്ന് സ്പോട്ട് ചെയ്താൽ അതിന്റെ മീനിങ് അത് എക്സിലൂടെ ഇത്രമാത്രം ഡിസ്റ്റൻസ് മൂവ് ചെയ്തു, വൈയിലൂടെ ഇത്രമാത്രം ഡിസ്റ്റൻസ് മൂവ് ചെയ്തു, എക്സിലും വൈയിലും ഉള്ള അതിന്റെ കളക്റ്റീവ് മൂവ്മെന്റ് ആണ് ആ ഒബ്ജക്ടിന് ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, ഇനി ഞാൻ വെക്ടർ എന്ന് പറയുന്ന ആ ഒരു ടേമിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്ന ഒരു ഒബ്ജക്ടിന്റെ പൊസിഷൻ വെക്ടറാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. അതിനെ എനിക്ക് എ എന്ന് വിളിക്കാം. എ ആണ് അതിന്റെ പൊസിഷൻ വെക്ടർ. ഇനി ഈ എ എന്ന പൊസിഷൻ വെക്ടറിന്റെ എക്സ് ആക്സിസിലുള്ള കോമ്പോണന്റ് ആണ് ഇവിടെ നമ്മൾ ഈ വരച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുക പറയാം ഒറിജിൻ മുതൽ അത് എക്സ് ആക്സിസിലൂടെ എന്തുമാത്രം മൂവ് ചെയ്തു എന്ന് കാണിക്കുന്നതാണ് അതിന്റെ എക്സ് ആക്സിസിലുള്ള കോമ്പോണന്റ്. സോ എനിക്ക് അതിനെ എ എക്സ് എന്ന് റെപ്രസെന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒറിജിനിൽ നിന്ന് വൈ ആക്സിസിലൂടെ എന്തുമാത്രം മൂവ് ചെയ്തു എന്ന് കാണിക്കുന്ന ആ വൈ ആക്സിസിലെ കോമ്പോണന്റ് ആണ് ഇവിടെ നിൽക്കുന്ന ഈ വൈ ആക്സിസിലുള്ള ഈ കോമ്പോണന്റ്. അതിനെ എനിക്ക് എ വൈ എന്ന് റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ഒബ്ജക്ടിന്റെ എക്സാക്ട് വെക്ടർ ഏതാണ്, എക്സാക്ട് പൊസിഷൻ വെക്ടർ ഏതാണ്, ഈ കിടക്കുന്ന എ എന്ന് പറയുന്ന വെക്ടറാണ്. പക്ഷെ നമുക്കറിയാം ആ എ എന്ന് വെക്ടർ എ എന്ന് പറയുന്ന വെക്ടർ എ എക്സിലുള്ള ഒരു വെക്ടറിന്റെയും എ വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷനാണ്. ക്ലിയർ ആണല്ലോ. കാരണം എ എന്ന് പറയുന്ന വെക്ടറിന്റെ ലെങ്ത് ഇവിടം വരെയാണ് വരുന്നത്. അത് എക്സിലൂടെ എന്തുമാത്രം മൂവ് ചെയ്തെന്ന് ചോദിക്കണം ഇവിടം വരെ മൂവ് ചെയ്തു.
വൈയിലൂടെ എന്തുമാത്രം മൂവ് ചെയ്തെന്ന് ചോദിക്കുകയാണ്, ഇവിടെ വരെ മൂവ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് പറയാം ഈ എ എന്ന് പറയുന്ന വെക്ടറിന്റെ എക്സിലുള്ള കോമ്പോണന്റ് ആണ് ഈ വെക്ടർ, എക്സിലൂടെ വരയ്ക്കുന്ന വെക്ടർ. അതുപോലെ എ എന്ന് പറയുന്ന വെക്ടറിന്റെ വൈയിലുള്ള കോമ്പോണന്റ് ആണ് വൈയിലൂടെ വരയ്ക്കുന്ന ഈ വെക്ടർ. അപ്പൊ നമുക്കൊരു പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ മറ്റ് രണ്ട് കോമ്പോണന്റ് ആയിട്ട് നമുക്ക് മാറ്റി എഴുതാം. ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, നമുക്ക് എയിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ മറ്റ് രണ്ട് കോമ്പോണന്റിന്റെ കോമ്പിനേഷൻ ആയിരിക്കും ഈ എ എന്ന് പറയുന്ന വെക്ടർ. അപ്പൊ നമുക്ക് പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ ആ ഒരു വെക്ടർ മറ്റ് രണ്ട് വെക്ടറിന്റെ കോമ്പിനേഷൻ ആയിരിക്കും. ഏതൊക്കെയാണ്? ഒരു വെക്ടർ അലോങ് എക്സ് ആക്സിസ് ആൻഡ് അതർ വൺ ഈസ് അലോങ് വൈ ആക്സിസ്. എക്സിലൂടെ ഉള്ള ഒരു വെക്ടറിന്റെയും വൈയിലൂടെ ഉള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും നമ്മുടെ പ്ലെയിനിലുള്ള എ എന്ന് പറയുന്ന ഈ വെക്ടർ. ക്ലിയർ ആണല്ലോ. നമുക്ക് ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യാം ഈ എ എക്സും എ വൈയും എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ഞാൻ അതിനായിട്ട് ഈ എയ്ക്കും എ എക്സിനും ഇടയിലുള്ള ഈ ഒരു ആംഗിളിനെ ഞാൻ തീറ്റ എന്ന് വിളിക്കുന്നു. നമുക്ക് ഇതിന്റെ ഒരു കോസ് തീറ്റ, ഈ ഒരു ട്രയാംഗിളിനകത്ത് ഇതിന്റെ കോസ് തീറ്റ നമുക്കൊന്ന് എഴുതിയാൽ, കോസ് തീറ്റ ഈസ് ഈക്വൽ ടു ഇതാണ് തീറ്റ. കോസ് തീറ്റ എന്ന് നമുക്കറിയാം അഡ്ജസൻറ് സൈഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ്. ഇതിന്റെ അഡ്ജസൻറ് സൈഡ് എന്ന് പറയുന്നത് എ എക്സ് ആണ്, തീറ്റയുടെ അഡ്ജസൻറ് സൈഡ് എ എക്സ് ആണ്. സോ എ എക്സ് ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് നമുക്കറിയാം 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന നമ്മൾ ഈ വരച്ചിരിക്കുന്ന എ എന്ന് പറയുന്ന വെക്ടർ ആണ്. സോ എ എക്സ് ഡിവൈഡഡ് ബൈ എ എന്നെല്ലാം. ഇതിൽ നിന്നും എ എക്സ് ഈസ് ഈക്വൽ ടു എ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എ എക്സ് ഈസ് ഈക്വൽ ടു എ കോസ് തീറ്റ എന്ന് നമുക്കിവിടെ കിട്ടും. അതായത് ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്ന എ എക്സിന് പകരം നമുക്ക് എന്തെന്ന് എഴുതിയാലും മതി, എ കോസ് തീറ്റ എന്ന് എഴുതിയാലും മതി. അതുപോലെ ഈ ട്രയാംഗിളിൽ നിന്ന് നമുക്ക് സൈൻ തീറ്റ എത്രയാന്ന് നമുക്ക് നോക്കിയാൽ, സൈൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിനിയസ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഈ സൈഡാണ്. ആ ലെങ്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇതാണ് ആ ലെങ്ത്, അത് ഏതാണ്? എ വൈ തന്നെയാണ്. സോ ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിനിയസ് എന്ന് പറയുമ്പം എ വൈ ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിനിയസ് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ എ ആണ്. ഇതിൽ നിന്നും എ വൈ ഈസ് ഈക്വൽ ടു എ ഇങ്ങോട്ടേക്ക് മൾട്ടിപ്ലൈ ചെയ്താല്, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താല് എ സൈൻ തീറ്റ ഈസ് ഈക്വൽ ടു എ വൈ എന്ന് നമുക്ക് കിട്ടും. അതായത് എ വൈ എന്ന് പറഞ്ഞാൽ ഏത് തന്നെയാണ്? ദാറ്റ് ഈസ് ഈക്വൽ ടു എ സൈൻ തീറ്റ തന്നെയാണ്. ക്ലിയർ ആണല്ലോ. അപ്പം എ എക്സ് എന്ന് പറഞ്ഞാൽ എ കോസ് തീറ്റ ആണ്, എ വൈ എന്ന് പറഞ്ഞാൽ എ സൈൻ തീറ്റ ആണ്, ഇത് തീറ്റ ആണെങ്കിൽ. അപ്പൊ എ എക്സ് എന്ന് പറഞ്ഞാൽ എ കോസ് തീറ്റ ആണ്, എ വൈ എന്ന് പറഞ്ഞാൽ എ സൈൻ തീറ്റ ആണ്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ അതേ കാര്യം എനിക്ക് ഒരിക്കൽ കൂടി ഇങ്ങനെ പറയാം. എനിക്ക് പ്ലെയിനിൽ എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അത് മറ്റ് രണ്ട് വെക്ടറിന്റെ കോമ്പിനേഷൻ ആണ്. ഒന്ന് എക്സിലുള്ള ഒരു വെക്ടറിന്റെയും ഒന്ന് വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആണ് ഈ പറയുന്ന ഒരു പ്ലെയിനിൽ കിടക്കുന്ന എ എന്ന് പറയുന്ന വെക്ടർ. ഈ എ എക്സ് എന്ന് പറയുന്നത് എ കോസ് തീറ്റയും എ വൈ എന്ന് പറയുന്നത് എ സൈൻ തീറ്റയും ആയതുകൊണ്ട് നമുക്ക് പറയാം നമുക്ക് പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അത് അതിന്റെ ഒരു കോസ് കോമ്പോണന്റിന്റെയും അതിന്റെ തന്നെ ഒരു സൈൻ കോമ്പോണന്റിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും. ക്ലിയർ ആണല്ലോ. ഒന്നുകൂടെ പറയുന്നു, എനിക്ക് പ്ലെയിനിൽ എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അത് മറ്റ് രണ്ട് വെക്ടറിന്റെ കോമ്പിനേഷൻ ആയിരിക്കും. ഒന്ന് എന്ന് പറയുന്നത് എയുടെ തന്നെ ഒരു കോസ് കോമ്പോണന്റിന്റെയും എയുടെ കോസ് കോമ്പോണന്റ് ഇവിടെ വരെ വരും. ഇനി എയുടെ സൈൻ കോമ്പോണന്റ് തന്നെ ഇവിടം വരെ വരും, ഒറിജിൻ മുതൽ ഇവിടം വരെ വരും. അപ്പം എയുടെ കോസ് കോമ്പോണന്റിന്റെയും എ എന്ന് പറയുന്ന വെക്ടറിന്റെ സൈൻ കോമ്പോണന്റിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും എ എന്ന് പറയുന്ന എക്സാക്ട് വെക്ടർ. ക്ലിയർ ആണല്ലോ. ഇതിനെയാണ് നമ്മൾ റെസൊല്യൂഷൻ ഓഫ് വെക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ട് ആ റെസൊല്യൂഷൻ എന്നുള്ള ടേം ഒന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ സെന്റൻസിനെ തന്നെ എനിക്ക് രണ്ട് രീതിയിൽ പറയാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കണം. രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. എനിക്ക് പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ, എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ, ആ വെക്ടർ എന്ന് പറയുന്നത് മറ്റ് രണ്ട് വെക്ടറിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. അത് എക്സിലുള്ള ഒരു വെക്ടറിന്റെയും വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം അതിന്റെ തന്നെ കോസ് കോമ്പോണന്റിന്റെയും അതിന്റെ തന്നെ സൈൻ കോമ്പോണന്റിന്റെയും രണ്ടും കൂടെ കമ്പയർ ചെയ്യുന്നതാണ് ഈ എ എന്ന് പറയുന്ന വെക്ടർ, പ്ലെയിനിലുള്ള വെക്ടർ ഈ എ എന്ന് പറയുന്ന വെക്ടർ. ഇനി അതേ കാര്യത്തിൽ തന്നെ നമുക്ക് തിരിച്ചെങ്ങനെ പറയാം? എ എന്ന് പറയുന്ന വെക്ടറിനെ എനിക്ക് വേണമെങ്കിൽ രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യാം, തിരിച്ചു മാറ്റി വരയ്ക്കാം. നമ്മൾ ഈ തിരിച്ചെഴുതുക എന്ന് പറയുന്ന, ക്ലിയർ ആണല്ലോ. ഒന്നാലോചിച്ച് നോക്കിയേ, എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ രണ്ട് തിരിച്ച് എ എക്സ് എന്ന് പറഞ്ഞ ഒരു വെക്ടറായിട്ടും എ വൈ എന്ന് പറഞ്ഞ വേറൊരു വെക്ടറായിട്ടും നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ചെയ്യാം. ക്ലിയർ ആണല്ലോ. കാരണം എ എന്ന് പറയുന്ന ഈ വെക്ടർ രണ്ട് വെക്ടറും കൂടെ കൂടുന്നതാണ് എ എന്ന് പറയുന്ന വെക്ടർ. ഏതാണ്? എ എക്സിലുള്ള ഈ വെക്ടറും എ വൈയിലുള്ള ഈ വെക്ടറും രണ്ട് വെക്ടറും കൂടെ കൂടുന്നതാണ് ഈ എ എന്ന് പറയുന്ന ഒറ്റ വെക്ടർ. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചെങ്ങനെ പറയാം?
എന്ന് വെക്ടറിനെ മറ്റ് രണ്ട് വെക്ടറുകളായിട്ട് നമുക്ക് തിരിച്ച് വരയ്ക്കാം. രണ്ട് വെക്ടറുകളായിട്ട് നമുക്ക് റിസോൾവ് ചെയ്യാം. ഒരു വെക്ടർ, വൺ വെക്ടർ ഈസ് അലോങ് ദി എക്സ് ആക്സസ് ആൻഡ് ദി അതർ വെക്ടർ ഈസ് അലോങ് ദി വൈ ആക്സസ്. ദ വെക്ടർ അലോങ് ദി എക്സ് ആക്സസ് ഈസ് കോൾഡ് ഇറ്റ്സ് കോസ് കോമ്പോണന്റ് ആൻഡ് ദ വെക്ടർ അലോങ് ദി വൈ ആക്സസ് ഈസ് കോൾഡ് ഇറ്റ്സ് സൈൻ കോമ്പോണന്റ്. എക്സിലുള്ള അതിന്റെ കോമ്പോണന്റിനെ നമ്മൾ അതിന്റെ കോസ് കോമ്പോണന്റ് എന്നും വൈയിലുള്ള അതിന്റെ കോമ്പോണന്റിനെ നമ്മൾ അതിന്റെ സൈൻ കോമ്പോണന്റ് എന്ന് വിളിക്കും. ഇതിനെയാണ് റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ നമുക്ക് ആ പറഞ്ഞ രണ്ട് സെന്റൻസിനെ മാത്രം എങ്ങനെ നമുക്ക് ചുരുക്കി പറയാം. പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ, ഒരു പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ ആ വെക്ടർ നമുക്ക് കിട്ടണമെങ്കിൽ എക്സിലുള്ള ഒരു വെക്ടറിനെയും വൈയിലുള്ള ഒരു വെക്ടർ രണ്ടും കൂടെ കൂടുന്നതാണ് നമുക്ക് ഈ പ്ലെയിനിൽ കിടക്കുന്ന ഒരു വെക്ടർ. അതുകൊണ്ട് നമുക്ക് പറയാം, പ്ലെയിനിൽ നമുക്ക് എവിടെ ഒരു വെക്ടർ ഉണ്ടെങ്കിലും അത് മറ്റു രണ്ട് വെക്ടറിന്റെ കോമ്പിനേഷൻ ആയിരിക്കും. ഒന്ന് അതിന്റെ എക്സിലുള്ള വെക്ടറും ഒന്ന് അതിന്റെ വൈയിലുള്ള വെക്ടറും. അത് നിങ്ങൾക്ക് ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ കാണുമ്പോൾ തന്നെ ക്ലിയർ ആണ്. നമ്മൾ അതുകൊണ്ടാണ് ഈ 6-7 എന്ന് പറഞ്ഞ പോയിന്റാണ് ഇതെന്ന് പറയുന്നത്. ഈ പോയിന്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ പോയിന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എക്സിലൂടെ 6 യൂണിറ്റ്സ് മാറി, വൈയിലൂടെ 7 യൂണിറ്റ്സ് മാറി, രണ്ട് നമുക്ക് വേണം. എക്സിലൂടെ 6 മാറി എന്ന് പറയുമ്പോൾ ഇവിടെ വരെ വരും, വൈയിലൂടെ 7 മാറി എന്ന് പറയുമ്പോൾ ഇവിടെ വരെ വരും. രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുന്ന പോയിന്റ് ആണ് 6-7 എന്ന് പറയുന്നത്. സോ എ എന്ന് പറയുന്ന ഈ വെക്ടർ എക്സിലുള്ള ഒരു വെക്ടറിന്റെയും വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആണ്. ഇതേ കാര്യം തന്നെ നമുക്ക് ഇനി തിരിച്ചങ്ങനെ പറയാം. എ എന്ന് പറയുന്ന ഒരു വെക്ടർ നമുക്ക് പ്ലെയിനിൽ ഉണ്ടെങ്കിൽ അവനെ നമുക്ക് അതിന്റെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് തിരിച്ചെഴുതാം. ഒന്ന് എക്സിലുള്ള ഒരു വെക്ടറും ഒന്ന് വൈയിലുള്ള ഒരു വെക്ടറും. എക്സിലുള്ള വെക്ടർ എന്ന് പറയുന്നത് അതിന്റെ കോസ് കോമ്പോണന്റും, വൈയിലുള്ള വെക്ടർ എന്ന് പറയുന്നത് അതിന്റെ സൈൻ കോമ്പോണന്റും ആയിരിക്കും. അപ്പൊ നമുക്ക് അതിനെയാണ് നമ്മൾ റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്ന് വിളിക്കുന്നത്. നമുക്ക് പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ ആ വെക്ടറിനെ നമുക്ക് രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യാം. ഒന്ന് എക്സിലും ഒന്ന് വൈയിലും. എക്സിലുള്ളത് അതിന്റെ കോസ് കോമ്പോണന്റും, വൈയിലുള്ളത് അതിന്റെ സൈൻ കോമ്പോണന്റും ആയിരിക്കും. അത് നമുക്ക് ഏതൊരു ആംഗിൾ വരുവാണെങ്കിലും, ഏതൊരു ഡിറക്ഷനിൽ വരുവാണെങ്കിലും നമുക്ക് ആ വെക്ടറിനെ അത്തരത്തിൽ റിസോൾവ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഫൈനൽ ഫോമിലോട്ട് നമുക്ക് കാണാം. നമുക്കിപ്പോ രണ്ട് ഇക്വേഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും നമ്മുടെ മാത്തമാറ്റിക്സ് സ്റ്റെപ്പിലോട്ട് വരുവാണ്. ഫസ്റ്റ് ഇക്വേഷൻ ഇതാണ്. എ എക്സ് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എ കോസ് തീറ്റ ആണ്. എ വൈ എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എ സൈൻ തീറ്റ ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്നത് ഈ ഇക്വേഷൻ നമ്പർ 1 നമ്മൾ സ്ക്വയർ ചെയ്യുന്നു, ഇക്വേഷൻ നമ്പർ 2 നമ്മൾ സ്ക്വയർ ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. നമുക്ക് ഒന്നാം സ്റ്റെപ്പ് ഒന്ന് നോക്കാം. സ്ക്വയറിംഗ് ഇക്വേഷൻ നമ്പർ 1 and 2 ആൻഡ് ദെൻ ആഡ്. ഇതിനെ സ്ക്വയർ ചെയ്യുമ്പോൾ എങ്ങനെ കിട്ടും? ഇക്വേഷൻ നമ്പർ 1 നമ്മൾ സ്ക്വയർ ചെയ്താൽ എ എക്സ് സ്ക്വയർ, ലെഫ്റ്റ് സൈഡ് സ്ക്വയർ ചെയ്തപ്പോ എ എക്സ് സ്ക്വയർ ഈക്വൽ ടു റൈറ്റ് സൈഡ് സ്ക്വയർ ചെയ്യുമ്പം എ സ്ക്വയർ കോസ് സ്ക്വയർ തീറ്റ എന്ന് കിട്ടും. ഇനി ഇക്വേഷൻ നമ്പർ 2 നമ്മൾ സ്ക്വയർ ചെയ്യുമ്പം റൈറ്റ് സൈഡ് സ്ക്വയർ ചെയ്യുമ്പം എ വൈ സ്ക്വയർ ഈസ് ഈക്വൽ ടു ലെഫ്റ്റ് സൈഡ് സ്ക്വയർ ചെയ്യുമ്പം എ സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ എന്ന് കിട്ടും. നമ്മൾ രണ്ട് ഇക്വേഷൻ, ഇക്വേഷൻ നമ്പർ 1 ഇക്വേഷൻ നമ്പർ 2 സ്ക്വയർ ചെയ്തു. ഇനി നമുക്ക് ഇവരെ ആഡ് ചെയ്യണം. ആദ്യം സ്ക്വയർ ചെയ്യുക, അതിനുശേഷം ആഡ് ചെയ്യുക. അപ്പൊ ആഡ് ചെയ്യുമ്പം ലെഫ്റ്റ് സൈഡുകൾ തമ്മിൽ ആഡ് ചെയ്യുക, റൈറ്റ് സൈഡുകൾ തമ്മിൽ ആഡ് ചെയ്യുക. ലെഫ്റ്റ് സൈഡുകൾ ആഡ് ചെയ്യുമ്പം എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ഈക്വൽ ടു റൈറ്റ് സൈഡുകൾ ആഡ് ചെയ്യുമ്പം എ സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് എ സ്ക്വയർ കോസ് സ്ക്വയർ തീറ്റ എന്ന് കിട്ടും. ഓക്കെ, ഇതിൽ എ സ്ക്വയർ നമുക്ക് കോമൺ എടുക്കാം. എ സ്ക്വയർ കോമൺ എടുത്താൽ പിന്നെ ഉള്ളത് സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് കോസ് സ്ക്വയർ തീറ്റ എന്ന് കിട്ടും. സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് കോസ് സ്ക്വയർ തീറ്റ 1 ആണ്. സോ നമുക്ക് കിട്ടിയിരിക്കുന്നത് എ സ്ക്വയർ ഈസ് ഈക്വൽ ടു എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ എന്ന് കിട്ടും. ഓ, നമ്മൾ രണ്ട് സൈഡിലും ഈ എ സ്ക്വയർ ആണ് റൂട്ട് എടുത്താൽ എ സ്ക്വയറിന്റെ റൂട്ട് എടുക്കുമ്പോൾ നമുക്ക് എ എന്ന് കിട്ടും. ഇതിന്റെ റൂട്ട് എടുക്കുമ്പം റൂട്ട് ഓഫ് എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ എന്ന് കിട്ടും. ദിസ് ഈസ് ഇക്വേഷൻ നമ്പർ 3. എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വെക്ടർ ആണ്, നമ്മൾ വരച്ച വെക്ടർ ആണ്. അതിന്റെ മാഗ്നിറ്റ്യൂഡ് ആണ് എ എന്ന് പറയുന്നത്. അതിന്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്താൽ മതി. എ എക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എ എന്ന് പറഞ്ഞ വെക്ടറിന്റെ എക്സിലുള്ള കോമ്പോണന്റ് ആണ്. എ വൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എയിലുള്ള വെക്ടറിന്റെ വൈയിലുള്ള കോമ്പോണന്റ് ആണ്. അപ്പം എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്തതിന് ശേഷം റൂട്ട് എടുത്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് നമ്മുടെ പ്ലെയിനിലുള്ള എ എന്ന് പറയുന്ന ആ വെക്ടർ ആയിരിക്കും. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി ഈ ഒരു പോർഷൻ മായ്ച്ചതിന് ശേഷം നമ്മുടെ ആ വെക്ടറിനെ ഞാൻ ഒരിക്കൽ കൂടി വരയ്ക്കുകയാണ്.
എക്സ് വൈ ആക്സിസ് ഉണ്ട്. അതിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അതിലേക്കുള്ള നമ്മുടെ പൊസിഷൻ വെക്ടർ, ഒറിജിനിലേക്ക് നമ്മൾ വരയ്ക്കുന്ന സ്ട്രെയിറ്റ് ലൈൻ, അങ്ങോട്ടേക്ക് ഒരു ആരോ മാർക്ക് ഇട്ടു. ഇതാണ് അതിന്റെ പൊസിഷൻ വെക്ടർ. ഇതാണ് പൊസിഷൻ വെക്ടർ എ എന്ന് പറയുന്നത്. ഇനി പൊസിഷൻ വെക്ടറിന്റെ എയില് അതിന്റെ എക്സിൽ എന്തുമാത്രം മൂവ് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ താഴോട്ട് ഡോട്ടർ ലൈൻ വരച്ച് ഇത്രയും ദൂരമാണ് എക്സിൽ മൂവ് ചെയ്തത്. അപ്പം നമ്മുടെ ഒറിജിനിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരയ്ക്കുന്ന ഈ ഒരു വെക്ടർ ആയിരിക്കും എ എക്സ്. അതിനുശേഷം വൈയിൽ എന്തോരം മൂവ് ചെയ്ത് നമ്മൾ നോക്കിയാൽ വൈയിൽ ഇത്രമാത്രം മൂവ് ചെയ്തു. സോ ഒറിജിനിൽ നിന്നും ഇങ്ങോട്ട് വരയ്ക്കുന്ന ഈ ഒരു വെക്ടർ, ഈ ഒരു വെക്ടർ ആയിരിക്കും എ വൈ. അപ്പൊ നമുക്ക് മുമ്പ് കിട്ടിയത് ഇതാണ്, നമ്മുടെ എ എന്ന് പറയുന്ന വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ. എ എന്ന് പറയുന്ന വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് ആണ് നമ്മളിവിടെ എ എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്താൽ മതി, എ ഈസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് കിട്ടുന്നതിന് റൂട്ട് ഓഫ് എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്താൽ മതി എന്നുള്ളതാണ് നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു ഇൻഫർമേഷൻ. ഇനി നമ്മൾ മുമ്പ് എടുത്ത ആംഗിൾ ഇതായിരുന്നു തീറ്റ. ഇനി നമുക്ക് ആ തീറ്റ കിട്ടുന്നതിന് എന്ത് ചെയ്യണം എന്നുള്ളതാണ്, ഈ തീറ്റ കിട്ടുന്നതിന്. അത് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇക്വേഷൻ നമ്പർ വൺ ഉണ്ട്, ഇക്വേഷൻ നമ്പർ ടു ഉണ്ട്. ഇക്വേഷൻ നമ്പർ ടു ഡിവൈഡഡ് ബൈ ഇക്വേഷൻ നമ്പർ വൺ ചെയ്യണം. ഇക്വേഷൻ നമ്പർ ടു ഡിവൈഡഡ് ബൈ ഇക്വേഷൻ നമ്പർ വൺ. ഇക്വേഷൻ നമ്പർ ടു ഇതാണ്, അതിന് ഇക്വേഷൻ നമ്പർ വണ് വെച്ച് ഡിവൈഡ് ചെയ്യണം. ഇക്വേഷൻ നമ്പർ വൺ വെച്ച് ഡിവൈഡ് ചെയ്യാൻ ലെഫ്റ്റ് സൈഡിനെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ഡിവൈഡ് ചെയ്യുക, റൈറ്റ് സൈഡിനെ റൈറ്റ് സൈഡ് നമ്മൾ ഡിവൈഡ്. ഇപ്പൊ എവിടെ നോക്കി, എ സിസ് ഈക്വൽ ടു എ കോസ് തീറ്റ എന്നാണ്, എ വൈ ഇസ് ഈക്വൽ ടു എ സൈൻ തീറ്റ എന്നാണ്. അപ്പം ഇവിടെ എ കോസ് തീറ്റ വെച്ചിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യുന്നു. എ കോസ് തീറ്റ ഈക്വൽ ടു ഓർ ഡിവൈഡഡ് ബൈ എ എക്സ് എന്ന് കിട്ടുന്നു. സോ ഇവിടെ നോക്കുമ്പോ അതേ ഇക്വേഷൻ നമ്പർ ടുവിനെ ഇക്വേഷൻ നമ്പർ വണ് വെച്ച് ഡിവൈഡ് ചെയ്തു. ദെൻ എ ക്യാൻസൽ ആയി. എ ക്യാൻസൽ ആയി കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളത് സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ കോസ് തീറ്റ എന്നാണ്. സൈൻ ബൈ കോസ് നമുക്കറിയാം ടാൻ ആണ്. സോ ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു എ വൈ ബൈ എ എക്സ് എന്ന് നമുക്ക് കിട്ടും. ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു എ വൈ ബൈ എ എക്സ്. ബാക്കി പോർഷൻസ് ഒന്ന് മായ്ച്ചു കളഞ്ഞാല് നമുക്ക് ഇതിൽ നിന്നും തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു എ വൈ ബൈ എ എക്സ് ആണെങ്കിൽ തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എ എക്സ് എന്ന് കിട്ടും. ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എ എക്സ് എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ. ഇവിടെ നമുക്ക് എന്താണ് കിട്ടിയത്? തീറ്റ കിട്ടി. തീറ്റ എന്താണെന്ന് നോക്കി, ഇതാണ് തീറ്റ. അത് എവിടുന്നുള്ള ആംഗിൾ ആണ്? നമ്മുടെ എക്സ് ആക്സിസിൽ നിന്നും എത്ര ആംഗിൾ മാറിയാണ് നമ്മുടെ എ എന്ന് പറയുന്ന വെക്ടർ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. ശ്രദ്ധിച്ചേ, ഈ എക്സ് ആക്സിസിൽ നിന്നും തീറ്റ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ള ഈ ആംഗിൾ ആണ്. സോ എക്സ് ആക്സിസിൽ നിന്നും നമ്മുടെ എ എന്ന് പറഞ്ഞ വെക്ടർ എത്ര ആംഗിൾ മാറിയാണ് കിടക്കുന്നത് എന്നുള്ളത് കിട്ടിയത്. ഇപ്പൊ നമുക്കിവിടെ തീറ്റ കിട്ടിയാൽ നമുക്ക് എന്താ കിട്ടുന്നേ? ശരിക്കും എ എന്ന് പറയുന്ന വെക്ടർ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കിട്ടും. നമുക്ക് ഈ തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം 30 ഡിഗ്രി എന്ന് കിട്ടിയാൽ പറയാം എക്സ് ആക്സിസിൽ നിന്നും 30 ഡിഗ്രി മാറിയാണ് എ എന്ന് പറയുന്ന വെക്ടർ നിൽക്കുന്നത് എന്ന് പറയാം. ക്ലിയർ ആണല്ലോ. അതുകൊണ്ട് എക്സാക്ട്ലി നമുക്ക് ഈ ആംഗിൾ തരുന്നത് എന്താണ്? നമ്മുടെ എ എന്ന് പറയുന്ന വെക്ടർ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് എ എന്ന് പറയുന്ന വെക്ടറിന്റെ ഡിറക്ഷൻ ആണ് നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ എ എന്ന് പറയുന്ന വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാം? എ ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ എന്നുള്ള ഉപയോഗിക്കാം. അതുപോലെ എയുടെ ഡിറക്ഷൻ കണ്ടുപിടിക്കാൻ, അതായത് ഡിറക്ഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ ആംഗിൾ കണ്ടുപിടിച്ചാൽ മതി. ഒന്നെങ്കിൽ വൈയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ആംഗിൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എക്സിൽ നിന്ന് ഇങ്ങോട്ടുള്ള ആംഗിൾ കണ്ടുപിടിക്കുക. വൈയിൽ നിന്നുള്ള ഇങ്ങോട്ടുള്ള ആംഗിൾ കണ്ടുപിടിക്കുക നമുക്ക് 60 ഡിഗ്രി തൊട്ടാണ് നമുക്ക് പറയാം. വൈ ഡിറക്ഷനിൽ നിന്നും 60 ഡിഗ്രി മാറിയാണ് എ എന്ന് പറഞ്ഞ വെക്ടർ കിടക്കുന്നത് നമുക്ക് പറയാം. ഇങ്ങനെ 60 ഡിഗ്രി മാറിയാണ് എ എന്ന് പറയുന്ന വെക്ടർ നിൽക്കുന്നത് പറയാം. അല്ലെങ്കിൽ നമുക്ക് എക്സ് ഡിറക്ഷനിൽ നിന്നും എത്ര ഡിഗ്രി മാറിയാണ് നിൽക്കുന്നതെന്ന് കിട്ടണം. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ആംഗിൾ കിട്ടിയാൽ മതി. ഒന്നെങ്കിൽ ഈ ആംഗിൾ കിട്ടുക, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആംഗിൾ കിട്ടുക. ആംഗിൾ കിട്ടിയാൽ നമുക്ക് എന്താണ് അതിന്റെ മീനിങ്? നമുക്ക് അതിന്റെ ഡിറക്ഷൻ കിട്ടി എന്നുള്ളതാണ് മീനിങ്. അതുകൊണ്ട് നമുക്കിവിടെ ആംഗിളും കിട്ടി, എ എന്ന് പറയുന്നതിന്റെ മാഗ്നിറ്റ്യൂഡും കിട്ടി. അപ്പൊ എക്സാക്ട് നമ്മളിപ്പോ കണ്ടുപിടിച്ചത് പ്ലെയിനിലുള്ള ഒരു വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡും എങ്ങനെ കണ്ടുപിടിക്കാം, ഡിറക്ഷനും എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ റെസൊല്യൂഷൻ ഓഫ് വെക്ടറിനെ മുൻനിർത്തി നമ്മളിപ്പോ ചെയ്തു വെച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും നമ്മൾ പറഞ്ഞ കാര്യം, നമുക്ക് പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അത് എക്സിലുള്ള ഒരു വെക്ടറിന്റെയും വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആണ് ഒന്ന്. ഇനി അതിനെ തന്നെ നമുക്ക് എങ്ങനെ മാറ്റി പറയാം? പ്ലെയിനിൽ നമുക്കൊരു വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ അതിന്റെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് നമുക്ക് റിസോൾവ് ചെയ്യാം. അത് അതിന്റെ രണ്ട് മറ്റു രണ്ട് കോമ്പോണന്റിന്റെ ഒരു സമപ്പ് ആണത്. അതുകൊണ്ട് തന്നെ മറ്റു രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യാം. ഒന്ന് എക്സിലുള്ള ഒരു കോമ്പോണന്റും ഒന്ന് വൈയിലുള്ള ഒരു കോമ്പോണന്റും. എക്സിലുള്ള കോമ്പോണന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ തന്നെ കോസ് കോമ്പോണന്റും, വൈയിലുള്ള കോമ്പോണന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ തന്നെ സൈൻ കോമ്പോണന്റും ആയിരിക്കും. ഇതാണ് ഒന്നാമത് പറഞ്ഞ കാര്യം.
ഇനി അതിനോട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തപ്പം, നമ്മൾ അപ്രൂഫ് ചെയ്തപ്പം നമുക്കിപ്പോ കിട്ടി ഈ വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, റൂട്ട് ഓഫ് എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്താൽ മതി. ഇതിന്റെ ആംഗിൾ കണ്ടുപിടിക്കാൻ, അതായത് ഇതിന്റെ ഡിറക്ഷൻ കണ്ടുപിടിക്കാൻ, ഈ എ എന്ന് പറഞ്ഞ വെക്ടർ എവിടെ നിൽക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ, എക്സിൽ നിന്നും എത്ര ആംഗിൾ മാറിയാണ് നിൽക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ, അതായത് അതിന്റെ ഡിറക്ഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എ എക്സ് ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ. ഇതാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുക. ഈ ടോപ്പിക് ഞാൻ തൽക്കാലം ഇത് ഇവിടെ തീർന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ വരച്ച വെക്ടർ ഇങ്ങനെയുള്ള ഒരു വെക്ടർ ആയിരുന്നു വരച്ച്, അതായത് ഇങ്ങനെ ഒരു എക്സ് ആക്സിസും ഇങ്ങനെ ഒരു വൈ ആക്സും ഉള്ള സാധാരണ ഒരു വെക്ടർ. അവിടെ നമ്മൾ പറഞ്ഞു ഇത് എ എന്ന് പറയുന്ന വെക്ടർ ആണെങ്കിൽ അതിനെ താഴോട്ട് വരയ്ക്കുന്ന ഇത് അതിന്റെ എക്സിലുള്ള വെക്ടറും ഇത് അതിന്റെ വൈയിലുള്ള വെക്ടറും ആണെന്ന് പറഞ്ഞു. ക്ലിയർ ആണല്ലോ. സോ ഇത് എക്സിലുള്ള വെക്ടർ, അതിന്റെ കോസ് കോമ്പോണന്റ്, വൈയിലുള്ള വെക്ടർ അതിന്റെ സൈൻ കോമ്പോണന്റ്. അപ്പം ഈ വെക്ടറിനെ എനിക്ക് രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യാം, ഒന്ന് എക്സിലുള്ള ഒരു വെക്ടറും രണ്ട് വൈയിലുള്ള ഒരു വെക്ടറും ആയിട്ട്. ഓക്കെ, ഇനി ഈ വെക്ടർ ഇങ്ങനെയല്ല, തിരിച്ച് ഇങ്ങനെയായിരുന്നു കിടക്കുന്നതെങ്കിൽ, ഇങ്ങനെയായിരുന്നു കിടക്കുന്നതെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് ആണുള്ളത്. ആ പോയിന്റ് എവിടുന്ന് എങ്ങനെ വന്നതായിരിക്കും? അപ്പൊ നമ്മുടെ ഗ്രാഫ് നമ്മുടെ ഇരിക്കുക ഇങ്ങനെയായിരിക്കും. ഇതായിരിക്കും എന്റെ ഗ്രാഫ്. ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് നോക്കുമ്പോ അറിയാം ഇത്രയും എക്സിൽ മൂവ് ചെയ്തിട്ടുണ്ട്, ഇത്രയും വൈയിൽ മൂവ് ചെയ്തിട്ടുണ്ട്, മേ ബി അത് മൈനസ് എക്സ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ. സോ ഇത് അതിന്റെ എ വെക്ടർ ആണെങ്കിൽ ഇത് അതിന്റെ എ എക്സ് കോമ്പോണന്റും വൈയിൽ കിടക്കുന്ന അതിന്റെ എ വൈ കോമ്പോണന്റും ആയിരിക്കും. ഇപ്പൊ ഇങ്ങനെയാണ് വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യുന്ന ഇങ്ങനെയായിരിക്കും. ഇപ്പൊ റെസൊല്യൂഷന്റെ സമയത്ത് നമ്മൾ ഇത്ര ഓർത്താൽ മതി, നമുക്ക് എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ മറ്റ് രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യുമ്പോൾ ഒന്ന് എക്സിലുള്ള വെക്ടർ ആയിരിക്കണം, ഒന്ന് വൈയിലുള്ള വെക്ടർ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇവർ തമ്മിൽ 90 ഡിഗ്രി ആയിരിക്കും എപ്പോഴും, കാരണം ഗ്രാഫിന്റെ എക്സ് ആക്സിസും വൈ ആക്സും തമ്മിൽ 90 ഡിഗ്രി ആണല്ലോ. അപ്പം 90 ഡിഗ്രി എക്സും വൈയും വരുന്ന രീതിയിൽ ഈ ഈ ഒരു വെക്ടറിനെ ഉൾപ്പെടുന്ന രീതിയിൽ നമ്മൾ രണ്ട് ലൈൻ വരച്ചാൽ അതായിരിക്കും അവനെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യുന്നത്. റെസൊല്യൂഷൻ ഓഫ് വെക്ടറിന്റെ പോർഷൻ നമ്മൾ പറയാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അവനെ നമുക്ക് രണ്ട് കോമ്പോണന്റ് ആയിട്ട് എങ്ങനെ റിസോൾവ് ചെയ്യുന്ന ചോദിച്ചാൽ 90 ഡിഗ്രി ഉൾപ്പെടുന്ന രീതിയിൽ രണ്ട് കർവ് വരയ്ക്കുക, ആ കർവിനുള്ളിലായിരിക്കണം ഈ വെക്ടർ നിൽക്കുക. ഇനി മറ്റൊരു രീതിയിൽ വെക്ടർ വന്നു കഴിഞ്ഞാൽ അത് മേ ബി ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അതിന് എങ്ങനെ നമുക്ക് രണ്ട് അതിന്റെ രണ്ട് കോമ്പോണന്റുകളായിട്ട് റിസോൾവ് ചെയ്യാം? ഞാൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ വരയ്ക്കുന്ന രണ്ട് ലൈനുകളും 90 ഡിഗ്രിയിലായിരിക്കണം, അതിന്റെ ഉള്ളിലായിരിക്കണം ഈ വെക്ടർ വരേണ്ട. അപ്പൊ എങ്ങനെ വരും? ഇതുമായിരിക്കും റെസൊല്യൂഷൻ. ഓക്കെ, നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇത് അതിന്റെ എക്സിലുള്ള എക്സ് കോമ്പോണന്റ്, ഇത് അതിന്റെ വൈയിലുള്ള വൈ കോമ്പോണന്റ്. അത് മൈനസ് വൈയിലാണെന്നേ ഉള്ളൂ, വൈയിലുള്ള വൈ കോമ്പോണന്റ്. ഇവർ തമ്മിൽ 90 ഡിഗ്രിയാണ്, അതിന്റെ ഉള്ളിലാണ് നമ്മുടെ എ എന്ന് പറയുന്ന ഒറിജിനൽ വെക്ടർ നിൽക്കുന്നത്. ഇനി മറ്റൊരു പോസിബിലിറ്റി ഉള്ളത് ഇങ്ങനെ വെക്ടർ വരാം. അങ്ങനെ വെക്ടർ വന്നാലും അവനെ നമുക്ക് എങ്ങനെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒരു കോമ്പോണന്റ് ഇങ്ങനെ ഒരു കോമ്പോണന്റ് ഇങ്ങനെ ആയിരിക്കും. ഈ വരച്ച രണ്ട് ലൈൻ തമ്മിൽ 90 ഡിഗ്രി ആയിരിക്കും. ഇത് അതിന്റെ എക്സിലുള്ള കോമ്പോണന്റ്, ഇത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റ്. ക്ലിയർ ആണല്ലോ. അപ്പം ഒന്നിങ്ങനെ വരുന്നു, രണ്ട്, മൂന്ന്, ഫോർത്ത് വൺ. നിങ്ങൾക്ക് മൊത്തത്തിൽ നോക്കിയാൽ ഇതിനെ നമുക്ക് ഒറ്റ ഇതിലും കാണിക്കാം. നമുക്ക് നാല് രീതിയിലായിരിക്കും ഇത് വരിക. ഒന്ന്, ഈ ഒരു ക്വാഡ്രന്റിലായിരിക്കും വരുന്നത്, ഇങ്ങനെ കിടക്കുന്ന ഒരു വെക്ടർ. സോ അവനെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. രണ്ട് വെക്ടറുകൾ 90 ഡിഗ്രി, അതിന്റെ ഉള്ളിലായിരിക്കും നമ്മുടെ ഒറിജിനൽ വെക്ടർ വരുന്നത്. ഇനി അടുത്ത ചാൻസ് ഉള്ളത് വെക്ടർ വേണമെങ്കിൽ ഈ ക്വാഡ്രന്റിൽ വരാം, ഈ സെക്കൻഡ് ക്വാഡ്രന്റിൽ. അങ്ങനെയാണെങ്കിൽ അവനെ രണ്ട് വെക്ടർ ആയിട്ട് നമ്മൾ റിസോൾവ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഇത് രണ്ടെണ്ണം 90 ഡിഗ്രി, അതിന്റെ ഉള്ളിലായിരിക്കും വരിക. ഇത് അതിന്റെ എക്സിലുള്ള കോമ്പോണന്റും ഇത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റും ആയിരിക്കും. നെക്സ്റ്റ് ചാൻസ് ഉള്ളത് ഇങ്ങനെ നിൽക്കുന്ന വെക്ടറുകളായിരിക്കും. അങ്ങനെ നിൽക്കുന്ന വെക്ടറുകളെ നമുക്ക് നോക്കിയാൽ നമ്മൾ ഈ ഒരു ക്വാഡ്രന്റിലാണ് അവൻ കിടക്കുക, അതുകൊണ്ട് അതിനെ നമുക്ക് കോമ്പൗണ്ട് റെസൊല്യൂഷൻ നടത്തുമ്പോൾ ഇത് അതിന്റെ എക്സിലുള്ള കോമ്പോണന്റും താഴേക്കുള്ളത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റും ആയിരിക്കും. ഇനി
അടുത്ത പോസിബിലിറ്റി ഉള്ളത് ഇങ്ങനെ ഒരു വെക്ടർ വരാം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു വെക്ടർ വരാം അതിനെ നമുക്ക് നോക്കിയാൽ അതിനെ നമുക്ക് റിസോൾവ് ചെയ്യുന്നത് ഈ രണ്ട് ലൈൻ വെച്ചിട്ടായിരിക്കും ഇത് എക്സിലുള്ള കോമ്പോണന്റും ഇത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റും ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ നമുക്ക് പ്ലെയിനിൽ എവിടെ ഒരു വെക്ടർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ അവസാനം പറഞ്ഞ കാര്യം കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പ്ലെയിനിൽ എങ്ങനെ ഒരു വെക്ടർ ഉണ്ടെങ്കിലും അതിന് നമുക്ക് ഈ നാല് പോസിബിലിറ്റി ആയിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുന്നത് ക്ലിയർ ആണല്ലോ എങ്ങനെ പ്ലെയിനിൽ ഒരു വെക്ടർ ഉണ്ടെങ്കിലും എങ്ങനെ ഒരു പോയിന്റ് വന്നാലും ഇവിടെ ഒരു പോയിന്റ് ഇങ്ങനെ ഉണ്ട് അപ്പം നമ്മുടെ ഗ്രാഫ് നിൽക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ആ പോയിന്റ് എനിക്ക് റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയായിരിക്കും അതിന്റെ പൊസിഷൻ വെക്ടറിനെ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് അപ്പൊ ഈ പോയിന്റ് എന്ന് പറയുന്നത് അതിന്റെ എക്സിലുള്ള ഒരു കോമ്പോണന്റിന്റെയും അതിന്റെ വൈയിലുള്ള ഒരു കോമ്പോണന്റിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും അല്ലെങ്കിൽ ഈ ഒരു വെക്ടറിനെ എനിക്ക് അതിന്റെ എക്സിലുള്ള ഒരു വെക്ടറായിട്ടും വൈയിലുള്ള ഒരു വെക്ടറായിട്ടും റിസോൾവ് ചെയ്ത് മാറ്റി വരയ്ക്കാം ഇവർ രണ്ടുപേരുടെ സമ്മപ്പായിരിക്കും ഈ ഒരു വെക്ടർ എന്ന് പറയുന്നത് അത്ര ഉള്ള അതിന്റെ മീനിങ് അതിന് നാല് രീതിയിലുള്ള പോസിബിൾ കോമ്പിനേഷൻസേ വരത്തുള്ളൂ ഒന്ന് ഇത് അത് ഈ ഒരു ക്വാഡ്രന്റിൽ വരുവാണെങ്കിൽ ഇനി അല്ല തിരിച്ചാണ് നമ്മുടെ വെക്ടർ ഇങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ ആ വെക്ടറിനെ എനിക്ക് രണ്ട് കോമ്പോണന്റ് ആയിട്ട് റിസോൾവ് ചെയ്യുന്ന മെത്തേഡ് ഇതായിരിക്കും അതാണ് ഞാൻ പറഞ്ഞത് ക്ലിയർ ആണല്ലോ അപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഈ രണ്ട് ലൈൻ തമ്മിൽ 90 ഡിഗ്രി ആണ് വരുന്നത് അതിന്റെ ഉള്ളിലാണ് നമ്മുടെ വെക്ടറും വന്നിരിക്കുന്നത് അപ്പം അത് നാല് പോസിബിലിറ്റി ആണ് നമ്മുടെ ഒരു 2-dimensional പ്ലെയിനിലുള്ളത് ടു ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സും വൈയും ഉള്ള നമ്മുടെ ഇതുപോലത്തെ ഒരു പ്ലെയിൻ മോഷൻ ഇൻ എ പ്ലെയിൻ ഒരു ഒബ്ജക്ട് പ്ലെയിനിലൂടെ മൂവ് ചെയ്യുവാണെങ്കിൽ അത് അത്തരത്തിൽ നാല് കോമ്പിനേഷൻസ് വരത്തുള്ളൂ അത് നിങ്ങൾ ഇത്ര മാത്രം ഓർത്തിരുന്നാൽ മതി ഇങ്ങനെയായിരിക്കും ഒന്നെങ്കിൽ ഇങ്ങനെ വരുന്ന ഒരു വെക്ടർ അങ്ങനെ വരുന്ന വെക്ടറിന്റെ കോമ്പിനേഷൻ രണ്ടെന്നും ഇത് രണ്ടെന്നും ആയിരിക്കും എപ്പോഴും ഇനി അല്ലെങ്കിൽ സെക്കൻഡ് ക്വാഡ്രന്റ് വരുന്ന പറഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഒരു വെക്ടർ നിൽക്കുവാണെങ്കിൽ അവരുടെ കോമ്പിനേഷൻ ഇതും ഇതുമായിരിക്കും ഈ രണ്ട് വെക്ടറുകളായിരിക്കും അടുത്ത ഒരെണ്ണം വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു വെക്ടർ വരുവാണെങ്കിൽ അവന്റെ കോമ്പിനേഷൻസ് ഇതും ഇതുമായിരിക്കും ഇത് എക്സിലുള്ള കോമ്പോണന്റും ഇത് വൈയിലുള്ള കോമ്പോണന്റും ഫൈനലി ഇങ്ങനെ ഒരു വെക്ടർ വരുവാണെങ്കിൽ അവന്റെ കോമ്പിനേഷൻ ഇതും ഇതുമായിരിക്കും ഇത് എക്സിലുള്ള വെക്ടറും ഇത് വൈയിലുള്ള ഒരു വെക്ടറും ക്ലിയർ ആണല്ലോ അതുകൊണ്ട് റെസൊല്യൂഷൻ ഓഫ് വെക്ടേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഞാൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്ത് വെക്കുന്നു നമുക്ക് പ്ലെയിനിൽ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു ഒബ്ജക്ട് ഉണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റിന്റെ പൊസിഷൻ വെക്ടറിനെ നമുക്ക് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാം ആ പൊസിഷൻ വെക്ടർ എന്ന് പറയുന്നത് എക്സിലുള്ള ഒരു വെക്ടറിന്റെയും വൈയിലുള്ള ഒരു വെക്ടറിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും എക്സിലുള്ള വെക്ടറിനെ നമുക്ക് എ എക്സ് എന്നോ ഇത് എ എന്ന് പറഞ്ഞ വെക്ടർ ആണെങ്കിൽ എ എക്സ് എന്നോ എ വൈ എന്നോ വിളിക്കാം എ എക്സ് എന്ന് പറയുന്നത് എ കോസ് തീറ്റയും എ വൈ എന്ന് പറയുന്നത് എ സൈൻ തീറ്റയും ആയിരിക്കും ഇപ്പൊ പ്ലെയിനിൽ നമുക്ക് ഏതെങ്കിലും ഒരു എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെങ്കിൽ അതിനെ അതിന്റെ രണ്ട് കോമ്പോണന്റ് ആയിട്ട് നമുക്ക് തിരിച്ചെഴുതാം ഒരു കോസ് കോമ്പോണന്റും ഒരു സൈൻ കോമ്പോണന്റും ആയിട്ട് നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് തിരിച്ചെഴുതാം മാറ്റി എഴുതാം തിരിച്ചെഴുതാം ക്ലിയർ ആണല്ലോ ഇനി എ എന്ന് പറയുന്ന ഈ വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി എ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്താൽ മതി അതുപോലെ എ എന്ന് പറയുന്ന വെക്ടറിന്റെ ഡിറക്ഷൻ കണ്ടുപിടിക്കാൻ ഈ ആംഗിൾ കണ്ടുപിടിക്കാൻ നമുക്ക് തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എ എക്സ് ചെയ്താൽ മതി ഇത്രയും പറഞ്ഞുകൊണ്ട് റെസൊല്യൂഷൻ ഓഫ് വെക്ടേഴ്സ് എന്നുള്ള ടോപ്പിക്ക് എന്നോട് വൈൻഡപ്പ് ചെയ്യുകയാണ് അപ്പൊ നമുക്ക് മുമ്പ് ചെയ്ത ഒരു പ്രോബ്ലത്തിനെ നമ്മൾ ഇപ്പോൾ പഠിച്ച റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്നുള്ള പോർഷൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം നമ്മുടെ പ്രോബ്ലം ഇതായിരുന്നു റെയിൻ ഈസ് ഫോളിംഗ് വെർട്ടിക്കലി വിത്ത് എ സ്പീഡ് ഓഫ് 10 m/s വിൻഡ് സ്റ്റാർട്സ് ബ്ലോയിങ് വിത്ത് എ സ്പീഡ് ഓഫ് 5 m/s ഇൻ ദ ഈസ്റ്റ് ടു വെസ്റ്റ് ഡിറക്ഷൻ In which direction a boy should hold his umbrella? നമ്മുടെ question. നമ്മളത് സോൾവ് ചെയ്താണ് നേരത്തെ ഞാൻ ഒരിക്കൽ കൂടി അത് പറയുന്നു നമ്മൾ പറഞ്ഞിരിക്കുന്ന ന്യൂമറിക്കൽസ് അനുസരിച്ച് നമ്മൾ അതിനെ വെക്ടറായിട്ട് റെപ്രസെന്റ് ചെയ്യുകയാണ് റെയിൻ ഈസ് ഫോളിംഗ് വെർട്ടിക്കലി വിത്ത് എ സ്പീഡ് ഓഫ് 10 m/s ഇപ്പൊ നമുക്കറിയാം റെയിൻ താഴോട്ടാണ് പെയ്യുന്നത് അപ്പൊ താഴോട്ട് പെയ്യുന്ന റെയിനെ ഞാൻ താഴേക്ക് ഒരു വെക്ടറായിട്ട് വരച്ചു ഇനി ആ വെക്ടറിന്റെ ലെങ്ത് എന്ന് പറയുന്ന അതിന്റെ മാഗ്നിറ്റ്യൂഡിനെ സൂചിപ്പിക്കുന്നു മാഗ്നിറ്റ്യൂഡ് പറയുന്നുണ്ട് എത്രയാണ് 10 m/s ആണ് റെയിൻ പെയ്യുന്നതിന്റെ സ്പീഡ് ഇനി വിൻഡ് സ്റ്റാർട്സ് ബ്ലോയിങ് വിത്ത് എ സ്പീഡ് ഓഫ് 5 m/s നമുക്ക് കാറ്റ് അടിക്കാൻ തുടങ്ങി 5 m/s ഉള്ളൂ ഏത് ഡയറക്ഷൻ ആണ് ഈസ്റ്റ് ടു വെസ്റ്റ് ഡയറക്ഷൻ ക്ലിയർ ആണല്ലോ അപ്പൊ നമ്മുടെ ഡയറക്ഷൻ അനുസരിച്ച് ഈസ്റ്റ് ടു വെസ്റ്റ് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടേക്കാണ് അതായത് ഈ ഒരു എന്റെ ഒരു ഇതിന് നിൽക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റ് ആണ് കാറ്റടിക്കുന്നത് അപ്പം കാറ്റടിക്കുന്നതിന്റെ ഡയറക്ഷൻ ഇങ്ങനെ ഈസ്റ്റ് ടു വെസ്റ്റ് ആണ് ഇത് 10 m/s ആണ് അതിന്റെ പകുതിയാണ് 5 m/s അതുകൊണ്ട് ഹാഫ് ലെങ്ത് വേണം ഇത് വരയ്ക്കുന്നതിന് 5 m/s കാറ്റടിക്കുന്നു അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് എങ്ങനെയായിരിക്കും ഇത് റിസൾട്ടന്റ് ആയിട്ട് മഴ പെയ്യാൻ പോകുന്നത് നോർമലി കാറ്റൊന്നും ഇല്ലെങ്കിൽ മഴ നേരെ ഔട്ട് പെയ്യും
ഒരു 5 meters per second കാറ്റും കൂടി ഇങ്ങോട്ടുണ്ടെങ്കിൽ റിസൾട്ടന്റ് മഴ എങ്ങനെയായിരിക്കും പെയ്യുന്നത്? അപ്പൊ നമ്മൾ മുമ്പ് നമ്മൾ പഠിച്ചിരുന്നു, നമ്മൾ വരച്ചിരുന്നു നമ്മുടെ പാരലോഗ്രാം ലോ അനുസരിച്ച്. ഇതിനെ നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്യുന്നു, അതിനുശേഷം ഇതിന്റെ ഡയഗണൽ വരയ്ക്കുന്നതായിരിക്കും നമ്മുടെ റിസൾട്ടന്റ് മഴ പെയ്യുന്നത്. ഈ ഒരു ആംഗിളിലായിരിക്കും. ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ റെസൊല്യൂഷൻ ഓഫ് വെക്റ്റർ എന്നുള്ള ഒരു ആംഗിളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ റിസൾട്ടിന്റെ മഴ പെയ്യുന്ന ഡിറക്ഷൻ ഇതാണ്. ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ ഇതിന്റെ ഇതിനെ ഒരു ആംഗിൾ ആയിട്ട് എടുക്കുകയാണ്, ഇതൊരു ആംഗിൾ തീറ്റ ആണെങ്കിൽ നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം റിസൾട്ടിന്റെ മഴ പെയ്യുന്ന ഇതാണ്. അതിന്റെ രണ്ട് കോമ്പോണന്റ് ആണ് നമ്മൾ ഈ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു വെക്ടറും ഈ ഒരു വെക്ടറും. റെസൊല്യൂഷൻ ഓഫ് വെക്ടറിന്റെ ആംഗിളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ റിസൾട്ടന്റ് വെക്ടർ ഇതാണെങ്കിലും അതിന്റെ എക്സിലുള്ള വെക്ടർ ആണിത്, അതിന്റെ വൈയിലുള്ള വെക്ടർ ആണിത്. അല്ലെ, ഞാൻ ഇതിനെ തീറ്റ എടുത്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓപ്പോസിറ്റ് തീറ്റ എടുക്കുവാണെങ്കിൽ ഇത് അതിന്റെ എക്സിലുള്ള കോമ്പോണന്റും ഇത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റും ആണ്. ഇത് അതിന്റെ എക്സിലുള്ള കോമ്പോണന്റും ഇത് അതിന്റെ വൈയിലുള്ള കോമ്പോണന്റും ആണ്. ക്ലിയർ ആണല്ലോ. ഇത് തീറ്റ എടുക്കുമ്പോൾ തീറ്റയോട് ചേർന്ന് കിടക്കുന്ന ഇത് എക്സിലുള്ള കോമ്പോണന്റും ഇത് വൈയിലുള്ള കോമ്പോണന്റും ആണ്. എനിവേ, ഈ രണ്ട് വെക്ടറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വെക്ടറാണ് നമ്മുടെ റിസൾട്ടന്റ് ആർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് ആ റിസൾട്ടന്റിന്റെ മാഗ്നിറ്റ്യൂഡ് എങ്ങനെ കണ്ടുപിടിക്കാം? റിസൾട്ടന്റ് മഴയുടെ ശക്തി എത്രയായിരിക്കും, എത്ര സ്പീഡിലായിരിക്കും അത് പെയ്യുന്നത്, നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ മുമ്പ് പറഞ്ഞനുസരിച്ച് നമ്മൾ പറഞ്ഞു എ എന്ന് പറയുന്നതിനെ നമുക്ക് കണ്ടുപിടിക്കാൻ എന്താണ്, എ എക്സ് സ്ക്വയർ പ്ലസ് എ വൈ സ്ക്വയർ ചെയ്താൽ മതി. അപ്പൊ ഇവിടുത്തെ കേസിലാണ് റിസൾട്ടന്റിന്റെ വെക്ടർ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ, വെലോസിറ്റി കണ്ടുപിടിക്കാൻ, റിസൾട്ടന്റ് മഴയുടെ വെലോസിറ്റി കണ്ടുപിടിക്കാൻ റൂട്ട് ഓഫ് 10² + 5² ചെയ്താൽ മതി. ഇതാണ് നമ്മളെ റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്നുള്ള പോർഷനെ ഇങ്ങോട്ടേക്ക് ഈ പ്രോബ്ലത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഈ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? എപ്പോഴും ഓർക്ക, റെസൊല്യൂഷൻ ഓഫ് വെക്ടറിനകത്ത് തീറ്റയോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ലൈനെയാണ് ഞാൻ എക്സ് ഡിറക്ഷൻ ആയിട്ട് കാണിച്ചത്. തീറ്റയുടെ ഓപ്പോസിറ്റ് കിടക്കുന്നതിനെയാണ് ഞാൻ വൈ ഡിറക്ഷൻ ആയിട്ട് കാണിച്ചത്. ആർക്കെങ്കിലും ഇപ്പൊ സംശയം ഉണ്ടായിരിക്കും, നേരെ വെർട്ടിക്കലി ഡൗൺവേർഡ് വന്നു കഴിഞ്ഞാൽ അത് വൈ ഡിറക്ഷൻ അല്ലേ, ഇത് എക്സ് ഡിറക്ഷൻ അല്ലേ എന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടായിരിക്കാം. നോർമലി നമ്മളൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ അങ്ങനെയാണ്. പക്ഷെ റെസൊല്യൂഷൻ ഓഫ് വെക്ടറിനകത്ത് എപ്പോഴും ചിന്തിക്കേണ്ടത് തീറ്റയോട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മൾ അതിനെ കോസ് കോമ്പോണന്റ് ആയിട്ട് എടുക്കുക. കാരണം തീറ്റയോട് ചേർന്ന് കിടക്കുന്നതാണല്ലോ അഡ്ജസന്റ് സൈഡ്. ഇപ്പൊ കോസ് വരണമെങ്കിൽ അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടനേഷൻ ഉള്ള ഒരു ഇക്വേഷൻ വരണമല്ലോ. അതുകൊണ്ട് തീറ്റയോട് ചേർന്ന് കിടക്കുന്ന അതിന്റെ അഡ്ജസന്റ് സൈഡാണ്, അതിന്റെ കോസ് കോമ്പോണന്റ് ആണ്, അതിനെയാണ് നമ്മൾ നോർമലി എക്സ് ഡിറക്ഷൻ എന്ന് വിളിക്കാറ്. എപ്പോഴും ഞാൻ മുമ്പ് ആ റെസൊല്യൂഷൻ ഓഫ് വെക്ടർ ചെയ്തപ്പോഴും ഓർക്കുക തീറ്റയോട് ചേർന്ന് കിടക്കുന്ന സൈഡാണ് ഞാൻ എക്സ് എന്ന് വിളിക്കുന്നത്, അതാണ് അതിന്റെ കോസ് കോമ്പോണന്റ്. തീറ്റയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡാണ് ഇത്, ഈ ലെങ്ത്, അത് തന്നെയാണ് ഇമേജിൽ കാണുന്നത്. തീറ്റയുടെ ഓപ്പോസിറ്റ് വരുന്നതാണ് അതിന്റെ സൈൻ കോമ്പോണന്റ്. കാരണം സൈൻ വരുന്ന എപ്പോഴും ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടനസ് എന്ന ഇക്വേഷനിലാണ്. അതുകൊണ്ട് തീറ്റയുടെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് സൈൻ കോമ്പോണന്റ്, ഇതാണ് സൈൻ കോമ്പോണന്റ്. അതിനെ ഞാൻ നോർമലി ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുന്നു എന്നുള്ളത് കാണിക്കാനായിട്ട് വൈ ഡിറക്ഷൻ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് ഈ ആംഗിൾ തീറ്റ കണ്ടുപിടിക്കണമെങ്കിൽ തീറ്റയുടെ ഇക്വേഷൻ നമുക്കറിയാം. തീറ്റ ഈസ് ഈക്വൽ ടു നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എ എക്സ് എന്നായിരുന്നു പഠിച്ചത് മുമ്പ് റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്നുള്ള ടോപ്പിക്കിൽ. അതിൽ നിന്നും എനിക്ക് തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് എ വൈ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ഇതാണ്. ഓപ്പോസിറ്റ് കിടക്കുന്നത് എത്രയാണ്? 5 ആണ്. 5 ÷ എ എക്സ് എന്ന് പറഞ്ഞാല് തീറ്റയോട് ചേർന്ന് കിടക്കുന്ന ഈ സൈഡാണ്, അത് 10 ആണ്. സോ തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് 1/2. ടാൻ ഇൻവേഴ്സ് 1/2 എത്രയാണ് നിങ്ങളുടെ ലോഗരിതം ടേബിളിൽ നോക്കിയാല് ഈ ആംഗിൾ എത്രയാണെന്നുള്ളത് നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിച്ചു? റിസൾട്ടന്റ് മഴ പെയ്യുന്നതിന്റെ സ്പീഡും കണ്ടുപിടിച്ചു, അതുപോലെ ആ മഴ പെയ്യുന്നത് ഏത് ആംഗിളാണെന്നുള്ളത് നമ്മൾ തീറ്റയും കണ്ടുപിടിച്ചു. ഇനി ഈ കിട്ടുന്ന ആംഗിളിൽ ആ കുട്ടി കുട പിടിച്ചാൽ മതിയായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പ്രോബ്ലം ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മൾ ആ പ്രോബ്ലം കംപ്ലീറ്റ് ചെയ്യുന്നില്ല, തൽക്കാലം വെക്ടർ എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പ്രോബ്ലം എടുത്തതാണ്, നമുക്ക് പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഇതാ ഇപ്പൊ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഏതാ റെസൊല്യൂഷൻ ഓഫ് വെക്ടർ എന്നുള്ള ടോപ്പിക്കിന് ശേഷം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. റെയിൻ താഴോട്ട് 10 meters per second പെയ്യുന്നുണ്ട്, 5 meters per second നമുക്കൊരു വിൻഡ് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു കുട്ടി എങ്ങനെയായിരിക്കും ആ കുട്ടിയുടെ കുട പിടിക്കേണ്ടത്, എങ്ങനെയായിരിക്കും റിസൾട്ടിന്റെ മഴ പെയ്യുന്നത്. നമ്മളിവിടെ എന്തൊക്കെ കണ്ടുപിടിക്കുന്നത്? കംപ്ലീറ്റ് ഇൻഫർമേഷൻ കണ്ടുപിടിക്കുന്നു. 10 meters per second താഴോട്ട് മഴ പെയ്യുന്നുണ്ട്, 5 meters per second വിൻഡ് അടിക്കുന്നുണ്ട്. ഏത് ഡയറക്ഷനിൽ? ഈസ്റ്റ് ടു വെസ്റ്റ് ഡയറക്ഷനിൽ. അങ്ങനെയാണെങ്കിൽ മഴ പെയ്യുന്നത് ഈ ഡയറക്ഷനിലായിരിക്കും. എത്ര ആംഗിൾ ആയിരിക്കും എന്ന് ചോദിച്ചാൽ ഇത്രയും ആംഗിൾ ആയിരിക്കും. ആംഗിൾ കണ്ടുപിടിക്കുന്നത് തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് എ വൈ ബൈ എക്സ് ചെയ്താൽ മതി. ദാറ്റ് ഈസ് ഈക്വൽ ടു തീറ്റ ഇൻവേഴ്സ് ടാൻ ഇൻവേഴ്സ് 1/2 എന്ന് നമുക്ക് കിട്ടും. ഇതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. ഇനി നമ്മൾ ഒരു കാര്യം കൂടി കണ്ടുപിടിക്കുന്നു, റിസൾട്ടന്റ് മഴയുടെ വെലോസിറ്റി എത്രയാണ് കണ്ടുപിടിക്കുന്നു. എങ്ങനെ കണ്ടുപിടിക്കാം? എ ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് AX² + AY² √10² + 5² ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ടന്റ് മഴയുടെ വെലോസിറ്റി എത്രയാണുള്ളത്, സ്പീഡ് എത്രയാണുള്ളത് നമുക്ക് കിട്ടും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. റെസൊല്യൂഷൻ ഓഫ് വെക്ടർ വെച്ചിട്ട് ഈ പ്രോബ്ലത്തിനെ നമ്മൾ ചെയ്യുക. ഇത്തരത്തിലായിരിക്കും. തൊട്ടടുത്ത് തന്നെ അടുത്ത ടോപ്പിക്കിൽ കാണാം.
നന്ദി.